പ്രിയപ്പെട്ട കുട്ടികളെ, ഗുഡ് മോർണിംഗ്. നമ്മൾ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ പറഞ്ഞിരുന്നത് റെസ്പിറേഷന്റെ വളരെ ബേസിക് ആയിട്ടുള്ള കുറച്ച് ഇൻഫർമേഷൻ ആയിരുന്നു. സോ ടുഡേ വി ആർ ഗോയിങ് ടു ഡിസ്കസ് അബൌട്ട് ദ ഇമ്പോർട്ടൻ്റ് ലൊക്കേഷൻസ് ഓഫ് റെസ്പിറേഷൻ. ദർ ആർ ഫോർ ഇമ്പോർട്ടൻ്റ് ഫേസസ്. ദ ഫസ്റ്റ് വൺ ഈസ് കോൾഡ് സൈറ്റോപ്ലാസം. ഇറ്റ് ഈസ് ആക്ച്വലി ദ സൈറ്റ് ഓഫ് ഓർ ഇറ്റ് ഈസ് എ ലൊക്കേഷൻ ഓഫ് ഗ്ലൈക്കോളിസിസ്. ദെൻ you know what is actually the cytoplasm, which contain matrix. Then within the cytoplasm you can see the mitochondria. So the next process, you know what is actually the next process, that is the most important process, that is Krebs cycle and electron transport chain, that is actually happening in mitochondria. The mitochondria, which is, you know, which contain the matrix, and also there is a cristae, and you know also another important area called the membrane or the mitochondrial membrane. So the cytoplasm and mitochondria are the most important places where this respiration process to be completed. The matrix, it is the location of the transition reaction and the citric acid cycle. Cristae, location of the electron transport system. So the electron transport system and the citric acid cycle, these two important processes are taking place in mitochondria. Then another important step, it is actually taking place in the membrane, where you can see the ATPase, the most important part that we will discuss later. See, indicate where glycolysis, link reaction, Krebs cycle and the electron transport chains are located in the photo. So you can see the glycolysis, link reaction, and electron transport chain, ETC. These are the three important processes which are taking place in the mitochondria and the cytoplasm. So the last process, that is actually the ATP synthase, that is another important step that we will discuss. See, glycolysis is common for glucose. You know, the glycolysis, it is the most important step, that is happening in glucose. Then glucose is converted into pyruvic acid by series of reaction. The glycolysis is popularly called the most important process. That popular reaction is actually, it is a intermediary metabolism, since it will produce different type of intermediate, that is glucose is converted into glucose is phosphate. So glucose is phosphate is an intermediate, since which is producing different type of intermediate. This process is popularly called intermediary metabolism. So നമുക്ക് നോക്കാം ഗ്ലൂക്കോസിന് ആദ്യം തന്നെ സംഭവിക്കുന്നത് പൈറോവിക് ആസിഡ് ഉണ്ടാക്കൽ എന്നുള്ള പ്രധാനപ്പെട്ട പ്രോസസ്സിന്റെ സ്റ്റെപ്പാണ് ഗ്ലൈക്കോളിസിസിൽ പ്രധാനമായിട്ട് നടക്കുന്നത്. സോ ദ പൈറോവിക് ആസിഡ് ഹാസ് ടു ഇമ്പോർട്ടൻറ്റ് ഫേറ്റ്. ഐദർ ദേ വിൽ ഗോ ഫെർമെന്റേഷൻ ആൻഡ് അതർ സ്റ്റേജ് ദാറ്റ് ഈസ് കോൾഡ് ട്രാൻസിഷൻ റിയാക്ഷൻ ഓർ ലിങ്ക് റിയാക്ഷൻ. സോ ദ ലിങ്ക് റിയാക്ഷൻ മേ ലീഡ് ടു Krebs cycle and electron transport chain. Okay. See, mitochondria, the most important structure where the 80% of respiration is happening. You know the mitochondria. Mitochondria, it is a double membrane structure, folded inner membrane, smooth outer membrane is there. Then folding is called cristae, and space inside the cristae is called matrix. So there are two important portion, that is matrix and cristae, and also there is a membrane. So this is a structure of mitochondria. Then which process release most important ATP? ഏറ്റവും കൂടുതൽ ATP produce ചെയ്യുന്നത് ഏത് പ്രോസസ്സിലാണ് നമുക്ക് നോക്കാം. പ്രോസസ് ഓക്സിജൻ റിക്വയർഡ്, ATP molecule released overall. Glycolysis, there is no oxygen is required, but at the same time there will be produced. There is no oxygen, but they will produce two ATP. Link reaction, no oxygen. Krebs cycle, no oxygen, but produce 2 ATP. Oxidative phosphorylation, yes, it is needed. Oxygen, that is why it is called aerobic respiration. And at the same time, they will produce 32 or 34 ATP. We will see the exact data of the ATP production. See, the four phases of complete glucose breakdown: glycolysis, ATP produce ചെയ്യും, ദെൻ സ്വാഭാവികമായിട്ടും ഗ്ലൈക്കോളിസിന്ന് ട്രാൻസിഷൻ റിയാക്ഷൻ സിറ്റിക് ആസിഡ് സൈക്കിളിലോട്ട് പോകും.
സിറ്റി കാസിൽ സൈക്കിൾ നമുക്കറിയാം പല രീതിയിലുള്ള ആൾക്കാരുടെ പ്രസൻസോടുകൂടി ഇലക്ട്രോൺ ട്രാൻസ്പോർട്ട് ചെയിനിലോട്ട് പോകും, എ ടി പി പ്രൊഡ്യൂസ് ചെയ്യും. ഇവിടെ ഒക്കെ എന്തുണ്ട്? എൻ എ ഡി പി, എൻ എ ഡി എച്ച് ഉണ്ട്, എൻ എ ഡി എച്ച്. യു നോ വാട്ട് ഇസ് എൻ എ ഡി? എൻ എ ഡി ഇസ് എ എൻ എ ഡി ഇസ് എ കോഎൻസൈം ദേ വിൽ ആക്സെപ്റ്റ് ദ പ്രോട്ടോൺ ദറ്റ് ഇസ് എച്ച്. സോ ബേസ്ഡ് ഓൺ ദിസ് എച്ച് ദറ്റ് ഇസ് പ്രോട്ടോൺ ദേ വിൽ പ്രൊമോട്ട് പ്രോട്ടോൺ മോട്ടീവ് ഫോഴ്സ്. ബേസ്ഡ് ഓൺ ദ പ്രോട്ടോൺ മോട്ടീവ് ഫോഴ്സ് എ ടി പി വിൽ ബി പ്രൊഡ്യൂസ്. ദാറ്റ് ഇസ് എ ആക്ച്വൽ പ്രോസസ് ബിഹൈൻഡ് ദി എ ടി പി പ്രൊഡക്ഷൻ. സോ ഹിയർ വി ആർ ഗോയിങ് ടു ഡിസ്കസ് അബൌട്ട് ദ ഗ്ലൈക്കോളിസിസ് ഇൻ ഡീറ്റെയിൽ. നമുക്കറിയാം നമ്മളിതൊക്കെ ബേസിക് ആയിട്ട് പറഞ്ഞിരിക്കുന്നത് നമ്മൾ മാസ്റ്ററിംഗ് ആണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. സ്വാഭാവികമായിട്ടും നമുക്ക് വളരെ സിമ്പിൾ ആയിട്ട് ഒരു മണിക്കൂർ കൊണ്ട് പറഞ്ഞു തീർക്കാൻ പറ്റുന്ന ടോപ്പിക്കാണ്. ബട്ട് വി മസ്റ്റ് നോ ദ ഡീറ്റെയിൽഡ് എവറി മൈന്യൂട്ട് ആസ്പെക്ട്സ് ഓഫ് ഗ്ലൈക്കോളിസിസ്. സി ഗ്ലൈക്കോളിസിസ് ഓർ ഗ്ലൈക്കോലിറ്റിക് പാത്വേ, ഇതൊക്കെ അതിന് പറയാറുണ്ട്. ഗ്ലൈക്കോ മീൻസ് ഗ്ലൂക്കോസ് ഓർ ഷുഗർ, ലൈസിസ് മീൻസ് ടു സ്പ്ലിൻ. Therefore, glycolysis means to split glucose. This is the actual definition of glycolysis. You can see the glucose molecule, 6-carbon molecule. They will produce pyruvic acid. At the same time, they will produce 2-NAT and also utilized 2-ADP. So, the net result is the production of 2-pyruvic acid and also the NAD and ATP. So, 4-ATP are produced, but at the same time, 2-ATP are utilized. So, the net result is 2-ATP. സോ ഗ്ലൈക്കോളിസിസ് ഓക്കർ ഇൻ ഓൾ ഓർഗാനിസം. ഗ്ലൈക്കോളിസിസ് എല്ലാ ഓർഗാനിസത്തിലും നടക്കുന്നുണ്ട്. ഫംഗ്ഷൻ, ദ മോസ്റ്റ് ഇമ്പോർട്ടൻറ്റ് ഫംഗ്ഷൻ ഓഫ് ഗ്ലൈക്കോളിസിസ് ഈസ് ടു സ്പ്ലിറ്റ് ഗ്ലൂക്കോസ് ആൻഡ് പ്രൊഡ്യൂസ് 2-NADH പ്ലസ് എച്ച്. ടോട്ടൽ ഓഫ് 4-ATP ആർ പ്രൊഡ്യൂസ്ഡ്, 2-പൈറുവിക് ആസിഡ് ആർ ആൾസോ പ്രൊഡ്യൂസ്ഡ്. സോ ദിസ് ഇസ് ദ നെറ്റ് റിസൾട്ട് ഓഫ് ഗ്ലൈക്കോളിസിസ്. സി റെസ്പിറേഷൻ, വി ക്യാൻ സീ എൻ ഓവർ വ്യൂ. ഓൾറെഡി വി ഹാവ് സീൻ ദ ഓവർ വ്യൂ. എനിവേ വി ആർ ഗോയിങ് ടു ഡിസ്കസ് ഗ്ലൈക്കോളിസിസ്, ദ ഫസ്റ്റ് പാർട്ട് ഓഫ് റെസ്പിറേഷൻ. ടു ഗ്രൂപ്സ് ഓഫ് റിയാക്ഷൻ ആർ ഹാപ്പനിങ് ഇൻ ഗ്ലൈക്കോളിസിസ്. രണ്ട് പ്രധാനപ്പെട്ട റിയാക്ഷൻ ഗ്ലൈക്കോളിസിസ് നടക്കുന്നുണ്ട്. ഒന്ന് യൂസ്ഡ് എ ടി പി ഫോമ, രണ്ട് എ ടി പി യൂസ് ചെയ്യുന്ന ഒരു സ്റ്റെപ്പ് ഉണ്ട്, ദാറ്റ് ഇസ് എനർജി ഇൻവെസ്റ്റിംഗ് റിയാക്ഷൻ. The second one is called energy production reaction or energy harvesting reaction. എന്താണ് energy harvesting reaction? എന്താണ് energy use ചെയ്യുന്ന reaction? That we will see in detail. So here each glucose yield 2-pyruvic acid, 2-ATP, 2-NADH and 2-H. This is the net result of ATP production during the case of glycolysis. Anyway, remember two important reactions. One is the ATP investing stage and other one is called ATP harvesting reaction. Glycolysis is a 10-step biochemical pathway but can be subdivided into 3 phases. It is called 10-step biochemical pathway but can be subdivided into 3 phases. 10 pradhanapetta step undu, pakshe nammal adu 3 aayittu divide cheyyunu. One, phosphorylation of the sugar. First one, phosphorylation of the sugar. Sugar na phosphate kondu add cheyadaanu, glucose is converted into glucose 6-phosphate. എന്താണ് അതിന്റെ അർത്ഥം? ഇറ്റ് ആക്ടിവേറ്റ്സ് ഓർ പ്രൈംസ് ദ ഷുഗർ, മേക്കിംഗ് ഇറ്റ് മോർ റിയാക്റ്റീവ്. ഫോസ്ഫേറ്റ് കൂട്ടിച്ചേർത്തോടുകൂടി അത് കൂടുതൽ ആക്റ്റീവ് ആവുന്നു. ഇറ്റ് ലൈക്ലി ടു മൂവ് ഔട്ട് ഓഫ് ദ സെൽ. സെല്ലിന്റെ ഉള്ളിൽ നിന്ന് പുറത്തോട്ട് പോകണം. അങ്ങോട്ട് എങ്ങോട്ടാ പോകേണ്ടത്? മൈറ്റോകോണ്ട്രിയയിലോട്ട് പോകണം. ദ പ്രോസസ് യൂസസ് 2-ATP മോളിക്യൂൾ. അപ്പോൾ ഇങ്ങനെ ആക്റ്റീവ് ആക്കാൻ വേണ്ടി രണ്ട് എനർജി കൊടുക്കണമല്ലോ. നമ്മൾ ഒന്ന് ചൂടാക്കാന്ന് പറയില്ലേ, നമ്മളിപ്പോ തണുപ്പത്താണ് ഒരു കട്ടൻ അടിച്ച് നമ്മളൊന്ന് ആക്റ്റീവ് ആക്കാന്ന് പറയുമ്പോൾ തന്നെ ഇതിനെ ഒന്ന് ATP പ്രൊഡക്ഷൻ നടത്തുന്നതിന് വേണ്ടിയിട്ടൊന്ന് സ്ട്രോങ് ആക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഈ ഫോസ്ഫേറ്റിനെ ആഡ് ചെയ്യുന്നത്. ദാറ്റ് ഇസ് കോൾഡ് ഗ്ലൂക്കോസ് ഫോസ്ഫോറിലേഷൻ. ദാറ്റ് ഈസ് ഫോസ്ഫേറ്റിനെ ആഡ് ചെയ്യുന്ന സ്റ്റെപ്പാണ്. സോ ഗ്ലൈക്കോളിസിസ് ബിഗിൻ വിത്ത് ദ അഡീഷൻ ഓഫ് എനർജി. Two high energy phosphates from 2 molecule of ATP are added to the 6-carbon molecule glucose, producing a 6-carbon molecule with 2-phosphate. അങ്ങനെയാണ് രണ്ട് പ്രധാനപ്പെട്ട ഫോസ്ഫേറ്റ് ഇവിടെ ആഡ് ചെയ്യപ്പെടുന്നത്. സി ദിസ് ഇസ് ഗ്ലൂക്കോസ്, 6-കാർബൺ ഗ്ലൂക്കോസ് സ്റ്റാർട്ടിംഗ് മെറ്റീരിയൽ അല്ലെ. നമുക്കറിയാം ഗ്ലൂക്കോസ് ഇത് ഫോട്ടോസിന്തസിസ് കിട്ടുന്നതാണ്. ഇതിലേക്കിട്ട് നമ്മളൊരു ATP സ്വാഭാവികമായിട്ടും ഫോസ്ഫേറ്റിന് ആഡ് ചെയ്ത് കൊടുക്കുകയാണ്. അപ്പോൾ നമുക്കറിയാം അതിന് ഫോസ്ഫേറ്റ് ആഡ് ചെയ്യുന്നതോടുകൂടി അതിന്റെ പേര് മാറും. സി 6-കാർബൺ ഷുഗർ ഡൈഫോസ്ഫേറ്റ്, 3-കാർബൺ ഷുഗർ ഫോസ്ഫേറ്റ്, 3-കാർബൺ ഷുഗർ ഫോസ്ഫേറ്റ്. സോ ദ സെക്കൻഡ് ബി റിയാക്ഷൻ നോക്കൂ നിങ്ങൾ. ദെൻ ദ 6-കാർബൺ മോളിക്യൂൾ വിത്ത് 2-ഫോസ്ഫേറ്റ് ഈസ് സ്പ്ലിറ്റ് ഇൻ ടു ഫോമിംഗ് 2-3-കാർബൺ ഷുഗർ ഫോസ്ഫേറ്റ്. നോർമലി നമുക്കറിയാം അത് സ്പ്ലിറ്റ് ചെയ്തിട്ട് 2 ഷുഗർ കാർബൺ ഉള്ള ഫോസ്ഫേറ്റ് ആയി മാറും. അതെങ്ങനെയാണ് നമുക്ക് പറയാൻ പറ്റുക? ഓക്സിഡേഷൻ ബൈ ഡീഹൈഡ്രോജിനേഷൻ ആൻഡ് ATP ഫോർമേഷൻ അല്ലെ.
നമുക്കറിയാം ഇതാണ് ഫസ്റ്റിൽ നമ്മൾ പറഞ്ഞിരിക്കുന്നത്. ഇനി നമ്മൾ പറയാൻ പോകുന്നത് ഓക്സിഡേഷൻ ബൈ ഡീഹൈഡ്രജനേഷൻ എ ടി പി ഫോർമേഷൻ. അടുത്തൊരു പ്രധാനപ്പെട്ട സ്റ്റെപ്പ് ഉണ്ട്, ഡീറ്റെയിൽ ആയിട്ട് ഞാൻ സ്റ്റെപ്പ് പറയും നമ്മൾ. പക്ഷേ ഒരു ആത്യന്തികമായിട്ട് നമ്മൾ മറ്റുള്ള കുട്ടികൾക്ക് പറഞ്ഞു കൊടുക്കുക, നമ്മൾ കുറച്ച് കാര്യങ്ങൾ മനസ്സിലാക്കാൻ കൂടിയാണ് പറയുന്നത്. ഇവിടെ സ്റ്റെപ്പ് നോക്കൂ നിങ്ങൾ, എൻ അഡീഷണൽ ഇനോർഗാനിക് ഫോസ്ഫേറ്റ് ഈസ് ഇൻകോർപ്പറേറ്റഡ് ഇൻ ടു ഈച്ച് 3 കാർബൺ ഫോസ്ഫേറ്റ്. ഓരോ 3 കാർബൺ ഫോസ്ഫേറ്റിന്റെ കൂടെയും ഓരോ ഇനോർഗാനിക് ഫോസ്ഫേറ്റ് ആഡ് ചെയ്യുന്നു. എൻ ഓക്സിഡേഷൻ റിയാക്ഷൻ കൺവേർട്ട് ദ 2 ഷുഗർ ഫോസ്ഫേറ്റ് ഇൻ ടു ഇന്റർമീഡിയറ്റ് ദാറ്റ് ക്യാൻ ബി ട്രാൻസ്ഫർ എ ഫോസ്ഫേറ്റ് ടു എ ഡി പി ടു ഫോം എ ടി പി. ദ ഓക്സിഡേഷൻ റിയാക്ഷൻ ആൾസോ ഈൽഡ് എൻ എ ഡി എച്ച് ഗിവിംഗ് എ നെറ്റ് എനർജി ഈൽഡ് ഓഫ് 2 ATP ആൻഡ് 2 NADH. അപ്പൊ എവിടെയാണ് NADH ഉൽപാദിപ്പിക്കപ്പെടുന്നത്? ദാറ്റ് വി വിൽ ഡിസ്കസ് ലേറ്റർ. ഇതൊരു ബേസിക് ആയിട്ട് മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ MSc പറയുന്നതുകൊണ്ട് മാത്രമാണ് ഇത് ഡിസ്കസ് ചെയ്യുന്നത്. ഇതായിരിക്കും നമ്മൾക്ക് ഏറ്റവും കൂടുതൽ കംഫർട്ട് ആയ സാധനം. പരീക്ഷയ്ക്ക് ചോദിക്കുന്നത് തന്നെ ആയിരിക്കും എന്താണ് ഗ്ലൈക്കോളിസിസ്. പക്ഷേ നമ്മൾ ഇത് പറയേണ്ടതായിട്ടുണ്ട് സിൻസ് വി ആർ സ്റ്റഡിങ് MSc. ഇതാണ് യഥാർത്ഥത്തിൽ 10 പ്രധാനപ്പെട്ട സ്റ്റെപ്പുകൾ. നോക്കൂ നിങ്ങൾ, 1, 2, 3, 4, 5 അല്ലെ, 6, 7, 8, 9, 10 10 പ്രധാനപ്പെട്ട സ്റ്റെപ്പുകൾ നിങ്ങൾക്കറിയാം. അതിനെ നമ്മൾ ഒന്നുകൂടിയും സിമ്പിൾ ആയിട്ട് പറയാണ്. 1 ATP ഇൻവെസ്റ്റിംഗ് സ്റ്റേജ്, 2 ലൈസിസ് സ്റ്റേജ്, 3 ഇസ് കോൾഡ് ATP ഹാർവെസ്റ്റഡ് സ്റ്റേജ്. 3 പ്രധാനപ്പെട്ട സ്റ്റെപ്പാണ്. ആദ്യം നമ്മൾ ATP ഇൻവെസ്റ്റ് ചെയ്യുന്ന എങ്ങനെയാ നോക്കാം. ഗ്ലൂക്കോസിനെ ഗ്ലൂക്കോസ് 6 ഫോസ്ഫേറ്റ് ആക്കി മാറ്റുന്നു. ഗ്ലൂക്കോസ് 6 ഫോസ്ഫേറ്റിനെ ഫ്രക്ടോസ് 6 ഫോസ്ഫേറ്റ് ആക്കി മാറ്റുന്നു. ഫ്രക്ടോസ് 6 ഫോസ്ഫേറ്റിനെ ഫ്രക്ടോസ് 1, 6 ബിസ് ഫോസ്ഫേറ്റ് ആക്കി മാറ്റുന്നു. ഇവിടൊക്കെ ഓ രണ്ട് സ്ഥലത്താണ് ഫോസ്ഫേറ്റ് ആഡ്, ഒന്ന് ഇവിടെ ഒന്ന് രണ്ടാമത്തത് ഫ്രക്ടോസിന്റെ കേസിലും. എന്നിട്ട് ആ ഒരു മോളിക്യൂളെ നമ്മൾ എന്താക്കാണ്, ഡൈഹൈഡ്രോക്സി അസെറ്റോൺ ഫോസ്ഫേറ്റ് ആക്കി മാറ്റാണ്. ഡൈഹൈഡ്രോക്സി അസെറ്റോൺ ഫോസ്ഫേറ്റ് നോക്കൂ നിങ്ങൾ, ഡൈഹൈഡ്രോക്സി അസെറ്റോൺ ഫോസ്ഫേറ്റ് ആക്കുന്ന സമയത്ത് നമുക്കറിയാം ഇതിന്റെ ലൈസിസ് ആണ് നടക്കുന്നത്. ഇവിടെ ലൈസിസ് നടന്നിട്ട് ഗ്ലിസറാൾഡിഹൈഡ് 3 ഫോസ്ഫേറ്റും ആവുന്നു. അതോടൊപ്പം തന്നെ 2 ഗ്ലിസറാൾഡിഹൈഡ് 3 ഫോസ്ഫേറ്റ് ഉണ്ടാവും. രണ്ട് സ്റ്റെപ്പ് ഉണ്ടാവാം. ഇവിടെ നമ്മളെ സംബന്ധിച്ചിടത്തോളം നമുക്ക് അറിയാം ഇത് സ്പ്ലിറ്റ് ചെയ്യാണ്. ആത്യന്തികമായിട്ട് ഗ്ലൂക്കോസ് എന്ന് പറയുന്ന 6 കാർബൺ മോളിക്യൂളിനെ നമ്മൾ 2 3 കാർബൺ കോമ്പൗണ്ട് ആക്കി മാറ്റാണ്. ആ 3 കാർബൺ കോമ്പൗണ്ട് ആക്കി മാറ്റാനുള്ള ഫസ്റ്റ് സ്റ്റെപ്പാണ് ഫ്രക്ടോസ് 1, 6 ബിസ്ഫോസ്ഫേറ്റ്. എന്താണ് ഫ്രക്ടോസ് 1, 6 ബിസ്ഫോസ്ഫേറ്റ്? ഫ്രക്ടോസിന്റെ 1-ാമത്തെയും 6-ാമത്തെയും കാർബൺ ആറ്റത്തിൽ ഓരോ ഫോസ്ഫേറ്റ്. അപ്പൊ 2 ഫോസ്ഫേറ്റ് ഉള്ളതുകൊണ്ടാണ് അതിന് ബിസ് ഫോസ്ഫേറ്റ് എന്ന് പറയുന്നത്. അപ്പൊ അങ്ങനെ അതിനാണ് ഡൈഹൈഡ്രോക്സി അസെറ്റോൺ ഫോസ്ഫേറ്റ് ആക്കി മാറ്റുന്നത്. ഡൈഹൈഡ്രോക്സി അസെറ്റോൺ ഫോസ്ഫേറ്റ് വീണ്ടും 2 ആയി മാറുന്നു. 1 ഗ്ലിസറാൾഡിഹൈഡ് 3 ഫോസ്ഫേറ്റ്. 2 ഉണ്ടാവും, 2 ഉണ്ടാവും. 6 എണ്ണത്തിനെ ഡിവൈഡ് ചെയ്യുമ്പോൾ 2 ഉണ്ടാവുമല്ലോ. ആ രണ്ടിനെയും ഈക്വൽ ആയിട്ട് സ്റ്റെപ്പ് ആയിട്ടാണ് നമ്മൾ പൈറുവിക് ആസിഡ് ഉണ്ടാക്കുന്നത്. നോക്കൂ നിങ്ങൾ, ഗ്ലിസറാൾഡിഹൈഡ് 3 ഫോസ്ഫേറ്റ് ഇസ് കൺവേർട്ടഡ് ഇൻ ടു 1,3-ബിസ്ഫോസ്ഫോഗ്ലിസറേറ്റ്. അവിടെ വളരെ പ്രധാനപ്പെട്ട ഒരു സ്റ്റെപ്പ് ഉണ്ട്. അവിടെ ഒരു NAD NADH ആയി മാറുന്നുണ്ട്. ഇനി 1,3-ബിസ്ഫോസ്ഫോഗ്ലിസറേറ്റ്, 1,3 എന്ന് പറഞ്ഞാൽ എന്താണ്, 1-ാമത്തെയും 3-ാമത്തെയും ഗ്ലിസറാൾഡിഹൈഡ് 3 ഫോസ്ഫേറ്റ് അവിടെ വീണ്ടും ഒരു ഫോസ്ഫേറ്റ് ഗ്രൂപ്പ് ആഡ് ചെയ്യപ്പെടുന്നു. ദെൻ 1,3-ബിസ്ഫോസ്ഫോഗ്ലിസറേറ്റ് ഈസ് കൺവേർട്ട് ഇൻ ടു 3-ഫോസ്ഫോഗ്ലിസറേറ്റ്. അവിടെ എന്താക്കുന്നു, ഒരു ATP പ്രൊഡ്യൂസ് ചെയ്യപ്പെടുന്നുണ്ട്. ദെൻ 3-ഫോസ്ഫോഗ്ലിസറിക് ആസിഡ് ഈസ് കൺവേർട്ടഡ് ഇൻ ടു 2-ഫോസ്ഫോഗ്ലിസറിക് ആസിഡ്. 2-ഫോസ്ഫോഗ്ലിസറിക് ആസിഡ് ഈസ് കൺവേർട്ടഡ് ഇൻ ടു 4-ഫോസ്ഫോഇനോൾപൈറുവേറ്റ്. 4-ഫോസ്ഫോഇനോൾപൈറുവേറ്റ് ഈസ് കൺവേർട്ടഡ് ഇൻ ടു പൈറുവിക് ആസിഡ് വേർ അനദർ ATP ആർ സിന്തസൈസ്ഡ്. അപ്പം രണ്ട് സ്ഥലങ്ങളിൽ ATP പ്രൊഡ്യൂസ് ചെയ്യപ്പെടുകയും രണ്ട് സ്ഥലങ്ങളിൽ ATP ഇൻവെസ്റ്റ് ചെയ്യപ്പെടുകയും ചെയ്യുന്ന റിയാക്ഷനെയാണ് ഗ്ലൈക്കോളിസിസ് എന്ന് പറയുന്നത്. ശരിക്കും പറഞ്ഞാൽ ഗ്ലൈക്കോളിസിസ് ഇത്രയേ ഉള്ളൂ പഠിക്കാൻ. പക്ഷെ എന്നിരുന്നാലും നമുക്കൊരു ബാക്ക്ഗ്രൗണ്ട് നോളജ് വേണം. എന്തിനാന്ന് വെച്ചാൽ നമ്മൾ പഠിക്കുന്നത് MSc ആണ്. ഇതിന്റെ വേറൊരു സ്റ്റെപ്പ് പേരെന്ന് പറഞ്ഞാൽ ഇന്റർമീഡിയറി മെറ്റബോളിസം എന്നാണ്. എന്തുകൊണ്ടാണ് ഗ്ലൈക്കോളിസിസ് ഈസ് പോപ്പുലർലി കോൾഡ് ഇന്റർമീഡിയറി മെറ്റബോളിസം? സിൻസ് ദേ ആർ പ്രൊഡ്യൂസിങ് ഡിഫറെന്റ് ടൈപ്പ് ഓഫ് ഇന്റർമീഡിയറ്റ്. ഒരുപാട് ഇന്റർമീഡിയറ്റ് ഉണ്ടാക്കുന്നത്. ഗ്ലൂക്കോസ് 6-ഫോസ്ഫേറ്റ് എന്ന് പറയുന്നത് ഒരു ഇന്റർമീഡിയറ്റ് ആണ്. ഫ്രക്ടോസ് 6-ഫോസ്ഫേറ്റ് എന്ന് പറയുന്നത് വേറൊരു ഇന്റർമീഡിയറ്റ് ആണ്. സിൻസ് ദേ ആർ പ്രൊഡ്യൂസിങ് ഡിഫറെന്റ് ടൈപ്പ് ഓഫ് ഇന്റർമീഡിയറ്റ്, ദേ ആർ പോപ്പുലർലി കോൾഡ് ഇന്റർമീഡിയറി മെറ്റബോളിസം. നെറ്റ് റിസൾട്ട് ഓഫ് ഗ്ലൈക്കോളിസിസ്, 2 പൈറുവിക് ആസിഡ് ഉണ്ടായി അല്ലേ, 2 ATP പെർ ഗ്ലൂക്കോസ് ഉണ്ടായിട്ടുണ്ട്. 4-2 രണ്ടെണ്ണം യൂസ് ചെയ്തു, 2 എണ്ണം ഉണ്ടായി. അതുകൊണ്ട് ഫൈനൽ നെറ്റ് എന്ന് പറയുന്നത് 2 ആണ്. 2 NADH ഉണ്ടായിട്ടുണ്ട്. ഇൻ സമ്മറി, ഗ്ലൈക്കോളിസിസ് ടേക്ക് ഓൺ 1 ഗ്ലൂക്കോസ് ആൻഡ് ടേൺ ഇൻ ടു 2 പൈറുവിക് ആസിഡ്. മോളിക്യൂൾ ഓഫ് പൈറുവിക് ആസിഡ് 2 NADH ആൻഡ് നെറ്റ് ഓഫ് 2 ATP. ദിസ് ഈസ് എ സമ്മറി ഇൻഫർമേഷൻ ഓഫ് ഗ്ലൈക്കോളിസിസ്. ദ കൺട്രോൾ ഓഫ് സെല്ലുലാർ റെസ്പിറേഷൻ ഫോസ്ഫോ ഫ്രക്ടോകൈനേസ് PFK ഈസ് ആൾസോ ദർ. ഹൈ ലെവൽ ഓഫ് ATP ബൈൻഡ് ടു ദ അലോസ്റ്റെറിക് സൈറ്റ് ഓഫ് ദിസ് എൻസൈം, ദ എൻസൈം ബിക്കം ഇനാക്റ്റീവ് ആൻഡ് ഗ്ലൈക്കോളിസിസ് സ്റ്റോപ്പ്. പലപ്പോഴും അങ്ങനെ ഒരു ഡിഫറെന്റ് ആയിരിക്കുന്ന റിയാക്ഷനും ഇവിടെ നടക്കാറുണ്ട്. ദാറ്റ് വി വിൽ ഡിസ്കസ് ഇൻ ഡീറ്റെയിൽ ഇൻ ലെസ് ക്ലാസ്. ഇനി നമ്മൾ ഓരോന്നും എന്താണ് PFK എന്ന് പറഞ്ഞു, വാട്ട് ഇസ് PFK?
പലപ്പോൾ യു ജി സിക്ക് വരെ ചോദിക്കുന്നത് വാട്ട് ഈസ് പി എഫ് കെ, എന്താണ് പി എഫ് കെ എന്ന് പറയുന്നത്? ഫോസ്ഫോ ഫ്രക്ടോ കൈനേസ് ആണ്. ഹൈ ലെവൽ ഓഫ് എ ടി പി ബൈൻഡ് ടു ദ അലോസ്റ്ററിക്സ്.